ചെറുപയർ പരിപ്പ്, ചീരയില, മത്തങ്ങ. മത്തങ്ങ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഞാൻ പിന്നെ ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു കുക്കറിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് 1-2 വിസിൽ കേൾക്കും വരെ വേവിക്കുക. അത് വെന്ത് കഴിയുമ്പോൾ അതിനെ നല്ലപോലെ ഉടയ്ക്കുക. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. അതിൽ കുറച്ച് കടുകിട്ട് അത് പൊട്ടുമ്പോൾ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടി അതിലേക്ക് ചേർക്കുക. ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും കുറച്ച് ജീരകപ്പൊടി ചേർക്കാം. വറുത്ത് പൊടിച്ച ജീരകപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അത് നല്ല ചേർത്താൽ മതി. മത്തങ്ങ കുഞ്ഞുങ്ങൾക്ക് വയറ്റിന് നല്ലതാണ്. മത്തങ്ങയും ചീരയിലയും അതേപോലെ ലെൻറ്റിൽ, മൂങ് ദാൽ, അതും വളരെ നല്ലതാണ്. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കുഞ്ഞിന് കൊടുക്കുന്നത്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ആ